ഐറൂസേ എവിടെ പോവാ കുഞ്ഞാവാ? കുഞ്ഞാവ എവിടെ പോവാ? പാലം കാണാനോ? പാലം എവിടെ? ഇപ്പൊ നമ്മൾ ഐറൂസിനെയും കൂട്ടി ഒരു ചെറിയൊരു ട്രിപ്പ് എന്ന് പറയുമ്പോ ഇവിടുന്ന് എന്തോരം കാണുക? 50 മീറ്റർ നീളം ഒരു ചെറിയ തൂക്കുപാലം കാണാൻ പോവാണ്. ഡാം കാണാം. അവിടെ നിന്നാ ഡാമിന് ഇവിടെ വരണം. അങ്ങോട്ട് 50 മീറ്റർ ഡാം. വണ്ടിയിലൊക്കെ പോകുന്നതുകൊണ്ട് ഒത്തിരി ദൂരമൊന്നും ഇല്ല, ചെറിയൊരു ദൂരം. കൊറോണ ആയതുകൊണ്ട് മാത്രം. എത്തിയോ? അങ്ങനെ നമ്മള് തൂക്കുപാലത്തിലോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ തൂക്കുപാലം കയറി ചെല്ലുന്ന ആ സ്ഥലത്തിൻ്റെ പേരാണ് പൂഞ്ചി. നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ ടൗണിൽ കൂടെ കുഞ്ഞിനെയും കൊണ്ട് നടന്നു വരണ്ടല്ലോ എന്ന് ഓർത്താണ് വണ്ടിയിൽ വന്നത്. തൂക്കുപാലം ആറ്റിമീമി ഏതാ? ആറ്റിമീമി ഉണ്ടോ? ഒരു തവണ എൻ്റെ വീട്ടിൽ പോയപ്പം അവിടുത്തെ ആറ്റിലിറക്കിയായിരുന്നു. അവിടെ ആഴക്കുറവായതുകൊണ്ട് മീനൊക്കെ നല്ലപോലെ ഓടിക്കളിക്കുന്നത് കാണാം. അപ്പം അങ്ങനെ അവൾ എവിടെ ആറിപ്പോൾ കണ്ടാലും ആറ്റിമീമി എന്നാണ് പറയാറ്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ തൂക്കുപാലം. ഞാൻ ഒരു തവണ ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു, ഇത് ഈയിടെ പുതുക്കി പണിതാണ്. അന്ന് തടി കൊണ്ടുള്ള പാലമായിരുന്നു. ശരിക്കും അതിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഭയങ്കരമായിട്ട് ആടും. ഒരു വിധത്തില്ല ഞാൻ അതിൽ കയറി ഒന്ന് അപ്പുറം എത്തിയത്. ഈ പാലം കഴിഞ്ഞ് ആ സ്റ്റെപ്പ് കയറി എത്തുന്ന സ്ഥലമാണ് പൂവഞ്ചി. ഇത് ഓപ്പോസിറ്റ് സൈഡ് ഓപ്പോസിറ്റ് സൈഡ് ഇടുക്കി ജില്ലയും നമ്മൾ നിൽക്കുന്ന സൈഡ് ഇപ്പുറം സൈഡ് കോട്ടയം ജില്ലയാണ്. അപ്പോൾ നമുക്ക് 2 ജില്ലകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലവും കൂടിയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ആറെല്ലാം നല്ല കലങ്ങി കിടക്കുക. അതുകൊണ്ട് ഐറൂസിന് ആറ്റി മീമിയൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? സൂപ്പർ. മഴ പെയ്തു, നല്ല മഴ പെയ്തപ്പോൾ ഞങ്ങളെല്ലാം നനയും. മഴ ഞങ്ങളെ ചതിച്ചു. ഒരു കുടയെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അത് ഐറൂസിന് കൊടുത്തു. അപ്പോൾ ഞങ്ങളിവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് കയറി നിൽക്കാൻ പോവുകയാണ്. എത്ര നേരം മഴ പെയ്യുമെന്നൊന്നും അറിയത്തില്ല. അവിടെ കയറി നിന്ന് നോക്കാം. ഇഷ്ടമാണോ വെള്ളം? നല്ല ഇഷ്ടമാണോ? സൂപ്പറാണെന്ന് പറഞ്ഞത് വെള്ളം. കുളിക്കണ്ട, വീട്ടിൽ പോയി കുളിക്കാം. ഇവിടെ ഭയങ്കര വെള്ളം ഒഴുകിപ്പോയറും. കുളിക്കണോ? നാളെ കുളിക്കാം. ഇവിടെ നാളെ കുളിക്കാം. ഈ വെള്ളം കണ്ട പന്ന വെള്ളം നോക്കി, ചെളി വെള്ളം. നാളെ കുളിക്കാം. കുളിക്കാടാ. ഇവിടെ നാളെ കുളിക്കാം. ഇവിടെ നാളെ കുളിക്കാം. പോവാം, നമുക്ക് പോവാം. എന്നാ വെള്ളം? ഇച്ചിച്ചി വെള്ളം. പോവാം. ഇച്ചിച്ചി വെള്ളമല്ലേ?
എന്നെ കുപ്പി ഒഴുകി പോന്നോ? കുപ്പി ഒഴുകി പോന്നു. ആ കുപ്പി ഒഴുകി പോന്നു. കുഞ്ഞു മീമീനെ കണ്ടില്ലെന്ന്. മീമിയെ പിന്നെ ഒന്ന് കാണാം. പോവാം. ഇപ്പോൾ മഴയൊക്കെ നല്ലപോലെ തോർന്നു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പോകാം. ഇവിടെ ഇപ്പോൾ ഈ പാലം മാത്രമേ കാണാനുള്ളൂ. നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. കുടുക്കപ്പാറ. പേര് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? അതുപോലെ സ്ഥലവും കാണാൻ രസമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം അവിടെ പോകാൻ പോകുന്നതേ ഉള്ളൂ. ഇത് പ്ലാൻ ചെയ്തൊന്നും ഞങ്ങൾ ഇറങ്ങിയതല്ല കേട്ടോ. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പം ചുമ്മാ രസത്തിന് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. ഞങ്ങളുടെ ഒരു കസിനുണ്ട്, അൻസൽ. അവൻ്റെ വീടിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് ഈ സ്ഥലം. അപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ട്. അവൻ വഴി വന്നിക്കും. അവനെയും കൂട്ടിക്കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അവൻ അവിടെ റോഡിൽ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഴയാണ്. ഞങ്ങളവിടെ ചെന്നാലും അവിടെ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്താണേലും പോയി നോക്കാമെന്ന് തീരുമാനിച്ചു. ലാസ്റ്റ് നമ്മൾ കുടുക്കപ്പാറ എത്തിയിട്ടുണ്ട്. പൊതുവെ എല്ലാവരും കർഷകരാണ് കേട്ടോ. ഇവിടെ കണ്ടോ, കപ്പയൊക്കെ നടക്കുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ലാസ്റ്റ് കുടുക്കപ്പാറ എത്തിയിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
കണ്ട മലയൊക്കെ നല്ല ടോപ്പിൽ കാണുന്നുണ്ട്. നമ്മളൊരു മലയുടെ മണ്ടയിൽ എത്തിയേക്കുന്നത്. ഇത് ഞങ്ങൾക്കൊക്കെ എത്തുന്ന കുടിവെള്ളം കേട്ടോ. ഈ വാട്ടർ അതോറിറ്റിയിലെ മെയിൻ ഹെഡാണ് ഈ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇവൻ കുടുക്കപ്പാറ പ്ലാൻ സി ആയിട്ട് തിരഞ്ഞെടുത്തത്. നമ്മുടെ വീട് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നോക്കാം. അപ്പം ആ കാണുന്ന ഒരു ഏരിയയിലായിട്ട് വരും നമ്മുടെ വീട്. ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയാണ് കാണുന്നത്. ആറൊക്കെ കാണിക്കുക നമുക്ക്. ആ കാണാം ക്രിസ്ത്യൻ പള്ളി. ആ ഇതാണ് കുടുക്കപ്പാറ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. എന്താണേലും ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ മഴയൊന്നും പെയ്തില്ല. പിന്നെ അധിക നേരം ഇവിടെ നിൽക്കുന്നില്ല. കുന്നുംപുറമായതിന് പെട്ടെന്നെങ്ങാനും മഴ പെയ്താലോ. എന്നാണേലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല സൂപ്പർ സ്ഥലമാട്ടോ. നല്ല സീനറിയായി, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ട്. അതുപോലെ നമ്മൾ ഹൈ റേഞ്ചിലോട്ടൊക്കെ പോകുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിക് കണ്ടീഷനാണ്. നല്ല തണുപ്പും തണുത്ത കാറ്റും. ഇപ്പോൾ പിന്നെ മഴയും കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം കണ്ടു. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം. കാരണം മഴയ്ക്ക് മുമ്പ് നമുക്ക് അടുത്ത സ്ഥലത്ത് പോകണമല്ലോ. ഇനി ഫുൾ മഴയായിരിക്കും. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ കുറഞ്ഞു നിന്ന സമയത്താണ് ഞങ്ങൾ ഇറങ്ങി. ഇത് നമ്മൾ കുടുക്കപ്പാറയ്ക്ക് പോകുന്ന വഴിക്കുണ്ടായിരുന്ന ഒരു ചെറിയ അരുവിയായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഇവൾ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു, അതുകൊണ്ട് ഇത് കണ്ടില്ല. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എന്താണേലും കണ്ടു. അപ്പോൾ അവൾ വെള്ളം കണ്ടാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. കുറച്ച് നേരം ഇവിടെ ഇറക്കി നിർത്തിയേക്കാന്ന് ഓർത്തു. അവൾക്ക് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിനി പോകുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയും ഇത് തന്നെയാണ്. എന്താണെന്നല്ലേ, വെള്ളച്ചാട്ടം.
ഒരു വെള്ളച്ചാട്ടമല്ല, ഒരു ഡസൻ വെള്ളച്ചാട്ടങ്ങൾ. അപ്പം വലിയ വെള്ളച്ചാട്ടങ്ങളൊന്നും അല്ല കേട്ടോ, ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള വെള്ളച്ചാട്ടങ്ങൾ. അപ്പം നിങ്ങൾ അവിടെ പോകുമ്പോൾ കാണാം. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോകാം.